हलो फ्रेंड्स एमी एल यूट्यूब चानल सीमी ग्याली स्वागत या चानलूदेश मेन कुकिंग वीडियोस पल फुड ईटमस नमु वीडाग्रह सौकर्य कुमूल उलो नाम पलर अल फुड ईटमस ईसी आय टेस्टी आय नमुक वीटल उपकरण वेकाम या निस्मस केसो एलिष्ट क्यारट के या चानल आदमी इन नमुक वीडियो कड़क नमुक आवश्यक इंग्रीडियंट नोक क्यारट वे क्यारट या ऑलरेडी ग्रेट वे सणफ्लवर ऑयल डेट्स अणसोल्टेड बटर अणसोल्टेड बटर तेज वे मेल्ट आवाट या मणिकूर् मुंबे पुरत व मैदा बेकिंग पाउडर बेकिंग सोडा पंचसार मुट वनिला एसेंस करवापट्टा नम्मल एसेंसिन वेंडियाण एडुक्कुन्नत करवापट्टा नम्मल ओवन पकरम कुक्कर उपयोगिच्चाण केक उंडाक्कुन्नत अप्पो नमुक्क आदि तन्ने केक उंडाक्कुन्नतिनु मुंपे केक उंडाक्कानुल्ल कुक्कर एडुत्तु वेक्कणम अतुपोले तन्ने कुकरी अगत इन विधति ट्रे अलग नमें वीटल साधारण स्टील टी ऐसी नामुदेश कुरी टेम स्टा इत मूं नुत वे आदमी ते कु स्टाडे नाम कुे विसल वाश्रूम मैं नमुकेब कुछ विसल वाश्रूम उपयोग पाड़ी इतना अलग के ट्रे सैटी वे बैटर कई अधिक समय बैटर वे पा नरते केक मे ट्रे सैटी वे नमु कुछ नमुके ट्रे सैटी वे ट्रेल नमुक कुछ बटरिटक बटर ओइल आने कुछ नमुक सप्रेड वेट कुछ बटरिटक इन कई नमक सप्रेड बटर सप्रेड आईटे इन नमुक ट्रेल के कुछ मैदा इटक इतना नमुक के पेट ट्रेल विरा वेट नुटिकोड़ एलपोल सप्रेड मैदा नम्बे ट्रेड एल भाग न सप्रेडी नमुक इन नमुके नमुक कई के विर अदल इन बटर पेपर या उपयोग कुयोग नमें के ट्रे रेडी आईटे मैच नाम आदमी तेज मैदे बेकिंग पउडर बेकिंग सोडे मिक्स वा या मुकाल कप मैदा अर कप काल कप मैदा मुकाल कप मैदान मेजरमेंट कप ऐसा अत्यावश्यम वलिप ग्लास आ ग्लास मैदा आ ग्लास पंचसार श्रद्धि मुकाल कप मैदा या मैदे नमुक बेकिंग पाउडर अर टीसपून नाम उपयोग अर टीसपून बेकिंग पाउडर बेकिंग पाउडर बेकिंग सोडा तमें मारी बेकिंग पाउडर कूड़ा वेद बेकिंग सोडा नमु कुछ मे बेकिंग पाउडर नाम अर टीसपूण मेजरमेंट स्पून नमें नॉर्मल स्पून अत्यावश्यम वैलिए रुट नमुक इन अड़ न बेकिंग सोडा बेकिंग सोडा काल टीसपून काल टीसपूं बेकिंग सोडा अब नमक इटक मूं कूड़े ना मिक्स मेक नाइट मिक्स मिक्स मैच इन नंबर पंचसार कवापट नुड़ा
मुकाल कप पंचसार आवश्यक मुकाल कप पंचसार इतना वाले कुछ करवापट इटकोड़ नाई पड़े നമ്മുടെ കറുവപ്പട്ടയൊക്കെ നന്നായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് അടുത്തതായി പൊടിച്ചു വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം ഇവ മൂന്നും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം മിക്സ് ചെയ്തതിനു ശേഷം ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു കിട്ടുന്നതാണ് ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് मुपद ग्राम अणसोल्ड बटर या बटर सणफ्लवर ओइल बटर उपयोग और 75 मिलियोम सणफ्लवर ओइल बटर नाम आड्डे कुछ टेस्ट क्या 30 ग्रामोम बटर या मणिकूर् मे पुत वे मेल्ट नमक चेर्त या बटर चेरत 25 मिलियोम सणफ्लवर ओइल क्यारट कुरी कलंज डेट्स अंजार ഇവ നന്നായി മിക്സ് ചെയ്ത് എടുക്കാം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട് മിക്സ് ചെയ്തു വെച്ചിരിക്കുന്ന മൈദ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ क्यारट अट्स इटी कुछ या भंगी की वेटा कुछ कुंट अरी अदूट इंटक इन मिक्स मिक्स नमक समय नमें कुर् प्री हीट कुकर प्री हीट कुे स्टाड वो कुर अटच वाश्रूम विसिल कुर अटच कुर न चूड़ा आ समत नमक बाटर नाई मिक्स
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ഇത് നമുക്ക് ഇനി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന കേക്ക് ട്രേയിലേക്ക് മാറ്റാം ബാറ്റർ ഫുള്ളും ട്രേയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡേറ്റ്സ് മുകളിലേക്ക് വെക്കാം അതോടൊപ്പം തന്നെ കുറച്ച് നട്ട്സും കൂടെ വെച്ച് കൊടുക്കാം ഇങ്ങനെ ഡേറ്റ്സും നട്ട്സും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ജസ്റ്റ് വെച്ച് കൊടുക്കാം ഇപ്പോൾ നമ്മുടെ കേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കർ നല്ല ഹീറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെക്കാം അതുപോലെ തന്നെ കുക്കറിനുള്ളിലേക്ക് നമ്മുടെ കേക്കിന്റെ ട്രേ ഇറക്കി വെക്കാം ഇറക്കി വെച്ചിട്ടുണ്ട് നമുക്ക് അടച്ചു വെക്കാം പ്രത്യേകം ശ്രദ്ധിക്കണം പാർഷും വിസിലും വേണ്ട അടച്ചു വെച്ച് തീ കുറച്ച് വെക്കണം ഏകദേശം 35 മിനിറ്റ് 40 മിനിറ്റോടുകൂടി നമ്മുടെ കേക്ക് റെഡിയാവുന്നതാണ് നമുക്ക് നല്ലൊരു സ്മെല്ല് വരും ഇപ്പം നമ്മുടെ കേക്ക് വെച്ചിട്ട് 35 മിനിറ്റ് 40 മിനിറ്റോളം ആയിട്ടുണ്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് നമുക്ക് നമ്മുടെ കേക്ക് വെന്തിട്ടുണ്ടെന്ന് നോക്കാം നമുക്ക് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് കേക്കിൻ്റെ സെൻറ്ററിൽ നോക്കണം സൈഡിൽ നോക്കല്ല് സെൻറ്ററാണ് ലാസ്റ്റ് വരുന്നത് അപ്പം നമ്മുടെ ടൂത്ത് പിക്കിൽ ഒന്നും വന്നിട്ടില്ല ഒന്നും പറ്റിയിട്ടില്ല അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഇത് നമുക്ക് ഒരു ആറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ് അതല്ല കുറച്ച് ഡാർക്ക് കളറ് വേണമെന്നുള്ളവർക്ക് ഇത് കേക്ക് ഉണ്ടാക്കിയതിന് അടുത്ത ദിവസമാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളർ കിട്ടുന്നതാണ് അപ്പം നമ്മുടെ കേക്ക് ആറിയിട്ടുണ്ട് ഇത് നമുക്കിനി എടുക്കാം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം ഓക്കെ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു എല്ലാവരും കേക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കേണ്ടതാണ് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് സോ പ്ലീസ്